സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് കൂടും. മാസം തോറും സർചാർജ് ഈടാക്കാൻ വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ വൈദ്യുതി ബോർഡിന് അനുമതി നൽകി. ഇതോടെ പ്രതിവർഷം കൂടിയെന്ന വൈദ്യുതി നിരക്ക് എല്ലാ മാസവും വർദ്ധിക്കും. നിലവിലെ യൂണിറ്റിന് 9 പൈസ KSEB ഈടാക്കുന്നുണ്ട്. 10 പൈസയ്ക്ക് താഴെ സർചാർജ് ഈടാക്കാൻ അനുമതി വേണ്ട. എന്നാൽ 10 പൈസയ്ക്ക് മുകളിൽ സർചാർജ് പിരിക്കാൻ കമ്മീഷന്റെ അനുമതി വേണമെന്നാണ് ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. അഭിജിത് ജയനുണ്ട് ഏറ്റവും പുതിയ വിവരങ്ങളുമായി. അഭിജിത്ത്, ജനങ്ങൾക്കൊരു ഷോക്കടി തന്നെയാണ് നടക്കാൻ പോകുന്നത് അല്ലെ? എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ? നീത, ഏതായാലും സാധാരണഗതിയിൽ ഈ 3 മാസം കൂടുമ്പോഴാണ് സർചാർജ് വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വൈദ്യുതി ബോർഡ് ഇത്തരത്തിൽ റെഗുലേറ്ററി കമ്മീഷനെ സമീപിക്കുന്നത്. പിന്നീട് റെഗുലേറ്ററി കമ്മീഷൻ ഇത്തരത്തിൽ വിശദമായ തെളിവെടുപ്പ്, ഒരു പൊതു തെളിവെടുപ്പൊക്കെ തന്നെ നടത്തിയ ശേഷമാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത്. എന്നാൽ നിലവിലത്തെ സാഹചര്യത്തിൽ അങ്ങനെയല്ല. ഇപ്പോഴുണ്ടായിരിക്കുന്നത് വൈദ്യുതി കൊണ്ടുവരുന്നതിന് ബോർഡിന് ലഭിച്ചിരിക്കുന്ന അധിക ചെലവാണ് ഇത്തരത്തിൽ സർചാർജായി ഈടാക്കാൻ വേണ്ടി വൈദ്യുതി ബോർഡ് തീരുമാനിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 10 പൈസയ്ക്ക് താഴെ സർചാർജ് ഈടാക്കാൻ അനുമതി വേണ്ട എന്നുള്ള കാര്യമാണ്. എന്നാൽ 10 പൈസയ്ക്ക് മുകളിൽ സർചാർജ് പിരിക്കാൻ കമ്മീഷന്റെ അനുമതി വേണമെന്നുള്ള ഒരു നിർദ്ദേശം കൂടി ഉത്തരവായി തന്നെ പുറത്തിറക്കിയിരിക്കുകയാണ്. ഇത് ഏതായാലും ജനങ്ങൾക്ക് മേൽ അധിക ഭാരം തന്നെ ഉണ്ടാക്കാനുള്ള ഒരു സാധ്യത തന്നെയാണുള്ളത്. അക്ഷരാർത്ഥത്തിൽ ജനങ്ങളെ ഷോക്കടിപ്പിക്കുന്ന നിലപാട് തന്നെയാണ് ഇത് എന്ന കാര്യത്തിൽ തർക്കമില്ല എന്നത് നമുക്ക് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാൻ കഴിയുന്നുണ്ട്. ഏതായാലും ഈ കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഒരു നിയമം അത് ഭേദഗതി ചെയ്തിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് മാസം തോറും സർചാർജ് വർദ്ധിപ്പിക്കാനായുള്ള അപേക്ഷ കൂടി ഇത്തരത്തിൽ പരിശോധിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ പ്രതിവർഷമാണ് വൈദ്യുതി നിരക്ക് വർദ്ധിച്ചിരുന്നത്. പ്രതിവർഷം വൈദ്യുതി നിരക്ക് വർദ്ധിച്ചിരുന്നതോടൊപ്പം തന്നെ മാസം തോറും സർചാർജ് കൂടി വർദ്ധിക്കുമ്പോൾ അത് ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ട് തന്നെയാകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഏതായാലും പ്രതിവർഷം വർദ്ധിക്കുന്ന വൈദ്യുതി നിരക്ക് അങ്ങനെ തന്നെ വർദ്ധിക്കുമെന്നുള്ള ഒരു സൂചന കൂടി പ്രധാനമായും തന്നെ വൈദ്യുതി ബോർഡ് നൽകുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വരുന്ന 9 മാസത്തേക്ക് സർചാർജായി തന്നെ 16 പൈസ മുതൽ 26 പൈസ വരെ വർദ്ധിക്കാനുള്ള സാഹചര്യം തന്നെയാണുള്ളത്. ഇക്കാര്യത്തിൽ ഈ ഒരു ഭൂരിഭാഗം അപേക്ഷകളിലും വൈദ്യുതി ബോർഡ് ഇത് തന്നെയാണ് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷനെ നൽകിയിട്ടുള്ള അപേക്ഷകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ 10 പൈസയ്ക്ക് മുകളിലായതിനാൽ തന്നെ ഈ വരുന്ന 9 മാസക്കാലവും ഇത്തരത്തിൽ ഈ തുക വർദ്ധിക്കാനുള്ള സാഹചര്യം പ്രധാനമായും മുന്നിലുണ്ട്. ഏതായാലും വിവിധ വിഭാഗങ്ങളിലെ ആളുകളുടെ അഭിപ്രായങ്ങൾ ഉൾപ്പെടെ ക്രോഡീകരിച്ചാകും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാകുക എന്നതാണ് പ്രധാനമായും തന്നെ അധികൃതർ വ്യക്തമാക്കുന്നത്. ഈ പ്രതിവർഷം വൈദ്യുതി നിരക്ക് വർദ്ധിക്കുന്നതോടൊപ്പം തന്നെ ഇങ്ങനെ 16 മുതൽ 26 പൈസ വരെയൊക്കെ തന്നെ സർചാർജ് കൂടി വർദ്ധിക്കുന്നതോടുകൂടി ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അക്ഷരാർത്ഥത്തിൽ ജനങ്ങൾക്ക് മേൽ അധിക പ്രഹരവും ഒപ്പം തന്നെ ജനങ്ങളെ ഷോക്കടിപ്പിക്കുന്ന തീരുമാനവുമാണ് വൈദ്യുതി ബോർഡ് സ്വീകരിച്ചിരിക്കുന്നതെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനോട് വൈദ്യുതി മന്ത്രിയുടെ പ്രതികരണം ഏതായാലും ഇപ്പോൾ നിലവിൽ ലഭ്യമായിട്ടില്ല. വൈദ്യുതി മന്ത്രി ഇക്കാര്യത്തെ എങ്ങനെ കാണുന്നു എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. മന്ത്രി നേരത്തെ പ്രതികരിച്ചിരുന്നത് ഇക്കാര്യത്തിൽ തീരുമാനം വരട്ടെ, അതിനുശേഷം കൂടുതൽ പ്രതികരിക്കാമെന്നുള്ള കാര്യമാണ്. ഏതായാലും മന്ത്രിയുടെ പ്രതികരണം ഉൾപ്പെടെ മാധ്യമപ്രവർത്തകർ തേടുന്നുണ്ട്. ഇക്കാര്യത്തിൽ വൈദ്യുതി മന്ത്രിയുടെ നിലപാട് എങ്ങനെയാണ്, പ്രത്യേകിച്ച് സംസ്ഥാനത്തിന്റെ നിലപാട് എങ്ങനെയാണ് എന്നതുകൂടി നമുക്ക് ആരായേണ്ടിയിരിക്കുന്നു. നീത, ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിൽ അറിയാൻ ZEE മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും.